കുറിച്ചിട്ടുള്ള ഭാഗങ്ങളെല്ലാം എല്ലാ പോർഷൻസും വളരെ ഇഷ്ടപ്പെട്ടു. നല്ല പടമാണ്, നല്ല പടമാണ്. സിനിമയ്ക്കകത്തുള്ളൊരു സിനിമ. മമ്മൂക്കയുടെ ഇല്ല, മമ്മൂക്കയുടെ ഒരു AI മാത്രമേ ഉള്ളൂ. പക്ഷെ നന്നായിട്ടുണ്ട്, വൃത്തിയായിട്ടുണ്ട്. നല്ല സിനിമ ഇഷ്ടപ്പെട്ടു. ഒരു നൈസ് ഫിലിം, സിനിമയ്ക്കകത്തുള്ള ഒരു സിനിമ. ഇത് നടന്ന സിനിമ, ഈ നടന്ന കഥയാണെന്നറിയില്ല, പക്ഷെ അതൊരു അന്വേഷണ സംഭവമാണ്. കാതോട് കാതോരം എന്ന സിനിമയ്ക്കകത്തുള്ള ഒരു സംഭവം. ദൃശ്യമൊന്നും മാറി നിൽക്കില്ല, ദൃശ്യത്തിന് സൈഡിൽ നിൽക്കും. അത്രയേ ഉള്ളൂ. കണ്ടോണ്ടിരിക്കാം. ഫീൽ ഗുഡാണ്, നല്ല രസമാണ്. ഞാൻ എടുത്തേക്കാം. ഇൻവെസ്റ്റിഗേഷനാണ്, സൂപ്പർ പടമാണ്, എല്ലാം അടിപൊളിയാണ്. തുടക്കം മുതൽ മമ്മൂട്ടിയുടെ പഴയ ഓർമ്മകൾ അത്രേ ഉള്ളൂ. സൂപ്പർ. കാതോട് കാതോരത്തിൻ്റെ ഒരു ഓൾഡ് മൂവിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പോകുന്നുണ്ടല്ലോ, അത് അടിപൊളിയാണ്. പടം അടിപൊളിയായിട്ടുണ്ട്. എല്ലാം ക്ലീൻ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തേക്കുന്നത്. ആസിഫ് അലി പോലീസ് റോളിലെല്ലാം അടിപൊളിയായിട്ടുണ്ട്. മസ്റ്റ് വാച്ച്. നമുക്ക് ക്യാമിയോ റോളിൽ വരും, സാധാരണ സസ്പെൻസ്. നമുക്ക് ചില സീനിലൊക്കെ ഉണ്ട്. നല്ലതാണ്, അടിപൊളി പടം. അത് അതായത് റെഫറൻസ് ഒക്കെ ഉണ്ട്. നല്ല പടം, എല്ലാവരെയും കാണണം. ഇഷ്ടപ്പെട്ടു. നല്ലായിരുന്നു. ടച്ച് ഉണ്ട് അതിൻ്റെ. ദൃശ്യം 3 അല്ല 2 ഇല്ല. കൊള്ളായിരുന്നു, നല്ല പടമായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടു. അസിഫയുടെ നല്ല പെർഫോമൻസ് ആണ്, ഇഷ്ടമായി. മമ്മൂക്കയെ കുറിച്ചിട്ടുള്ള ഭാഗങ്ങളെല്ലാം എല്ലാ പോർഷൻസും വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ മമ്മൂക്ക ഫാനാണ്, അപ്പോൾ പേഴ്സണലി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല ടച്ചിങ് ആയിട്ടുള്ള സീൻസൊക്കെ ഉണ്ടായിരുന്നു. അതെ, തീർച്ചയായിട്ടും ത്രില്ലിംഗ് ആയിരുന്നു. ത്രൂ ഔട്ട് എൻഗേജിങ് തന്നെയായിരുന്നു. ദൃശ്യം മോഡൽ എന്ന് പറയാൻ പറ്റില്ല, അത് കണ്ടന്റ് മനസ്സിലാക്കണം. നല്ലൊരു പടമാണ്, വലിയ എന്താ പറയുക, ഒരുപാട് പൊക്കി പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ നല്ലൊരു പടമാണ്. ഇവൻ ജോഫിൻ ചേട്ടനും നല്ലൊരു മമ്മൂക്ക ഫാനാണ്, അത് കാണാറുണ്ട് പടത്തിൽ. ആൻഡ് നല്ല സ്റ്റോറി ആയിരുന്നു, സസ്പെൻസും ഉണ്ടായിരുന്നു. യെസ്, ത്രില്ലർ പടം. പഴയ ഒരു പടത്തിൻ്റെ ബേസ് മമ്മൂട്ടിയെ റെഫറൻസ് വെച്ചുള്ളൊരു പടമാണ്. മമ്മൂട്ടിയുടെ സിനിമയെ വെച്ചുള്ളൊരു പടം. മമ്മൂക്കയുടെ പഴയ പടം, അതിനെ വെച്ചുള്ള ബേസ് ആയിട്ടുള്ളൊരു കഥ. വൺ ടൈം വാച്ചബിൾ. ത്രില്ലർ മൂവി എല്ലാം വൺ ടൈം വാച്ചബിൾ ആണല്ലോ, അതേപോലെ വൺ ടൈം വാച്ചബിൾ.